Here's a hearty welcome and warm enough to encompass you all. Today's class is about a simple topic, sentence. Sentence-ine kurichana innathe classil nammal padikkan pogunnathu. So, let's get started. എന്താണ് സെന്റൻസ്? വാചകം. എന്താണ് വാചകം അല്ലെങ്കിൽ എന്താണ് സെന്റൻസ്? എ സെന്റൻസ് ഇസ് എ വേർഡ് ഓർ ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് വിച്ച് മേക്ക് എ കംപ്ലീറ്റ് ആൻഡ് മീനിങ് ഫുൾ സെൻസ്. അതായത് പൂർണമായ ആശയം ഉൾക്കൊള്ളുന്ന ഒരു വാക്കോ ഒരു കൂട്ടം വാക്കുകളോ ആണ് നമ്മൾ വാചകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സെന്റൻസ് എന്ന് പറയുന്നത്. For example for a sentence. Or sentence in an example. You are intelligent. Ningal buddhiyulla aalagunnu. What do you want? Thangalkku endu venam? I wouldn't have believed it. Njan idu vishwasikkendirunnilla. Look, നോക്കൂ. Where, every day. ഇതെല്ലാമാണ് സെന്റൻസിന്റെ എക്സാമ്പിൾസ്. സോ വി ക്യാൻ ക്ലാസിഫൈ ദി സെന്റൻസസ് ഇൻ ടു അസേർട്ടീവ് സെന്റൻസ്, ഇൻട്രോഗേറ്റീവ് സെന്റൻസ്, ഇംപ്രേറ്റീവ് സെന്റൻസ് ആൻഡ് എക്സ്ക്ലമേറ്ററി സെന്റൻസസ്. അസേർട്ടീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസ്താവനകളായി വരുന്ന സെന്റൻസ് ആണ് അസേർട്ടീവ് സെന്റൻസ്. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും ഇൻട്രോഗേറ്റീവ് സെന്റൻസ്? ഇൻട്രോഗേറ്റീവ് സെന്റൻസ് പറഞ്ഞാൽ ചോദ്യവാചകമായിട്ട് വരുന്ന ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ് ഇൻട്രോഗേറ്റീവ് സെന്റൻസ്. ദൻ ഇംപറേറ്റീവ് സെന്റൻസ് എന്ന് പറഞ്ഞാൽ ആജ്ഞയെയോ അപേക്ഷയെയോ ഒക്കെ സൂചിപ്പിക്കുന്ന സെന്റൻസ് ആണ് ഇംപറേറ്റീവ് സെന്റൻസ്. എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറഞ്ഞാൽ ആശ്ചര്യത്തെ കാണിക്കുന്ന വാചകം അല്ലെങ്കിൽ സെന്റൻസ് ആണ് എക്സ്ക്ലമേറ്ററി സെന്റൻസ്. സോ ഫൈനലി വി ക്യാൻ ക്ലാസിഫൈ ദി സെന്റൻസസ് ഇൻ ടു അസേർട്ടീവ് സെന്റൻസ്, ഇൻട്രോഗേറ്റീവ് സെന്റൻസ്, ഇംപറേറ്റീവ് സെന്റൻസ് ആൻഡ് എക്സ്ക്ലമേറ്ററി സെന്റൻസ്. അപ്പോൾ നമുക്ക് ആദ്യം അസേർട്ടീവ് സെന്റൻസ് എന്താണെന്ന് നോക്കാം. അസേർട്ടീവ് സെന്റൻസ് പ്രസ്താവനാ വാചകം എന്താണെന്ന് നോക്കാം. A sentence that make a statement is called assertive sentence. ഇതിനെ ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്നും നമ്മൾ വിളിക്കാറുണ്ട്. അസേർട്ടീവ് സെന്റൻസ് ഓർ ഡിക്ലറേറ്റീവ് സെന്റൻസ്. അതായത് പ്രസ്താവന രൂപത്തിലുള്ള വാചകത്തെയാണ് അസേർട്ടീവ് അല്ലെങ്കിൽ ഡിക്ലറേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത്. ഇത്തരം സെന്റൻസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്തരം സെന്റൻസിന് ഒരു സബ്ജക്ട്, അതായത് മലയാളത്തിൽ നമ്മൾ കർത്താവ് എന്ന് പറയും, ഒരു സബ്ജക്ട് ഉണ്ടായിരിക്കും. കൂടാതെ ഈ അസേർട്ടീവ് സെന്റൻസ് ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കുകയും ചെയ്യും. അസേർട്ടീവ് സെന്റൻസിന്റെ മറ്റൊരു പേരാണ് ഡിക്ലറേറ്റീവ് സെന്റൻസ്. ഇത് പ്രസ്താവന വാചകമാണ്. ഇതിനൊരു സബ്ജക്റ്റ് ഉണ്ടായിരിക്കും. ഓരോ സെന്റൻസും അവസാനിക്കുന്നത് ഫുൾ സ്റ്റോപ്പിൽ ആയിരിക്കും. എന്ന് നമുക്കിനി എക്സാമ്പിൾ നോക്കാം. I am not fond of eating rice. ചോറുണ്ണുന്നതിൽ എനിക്ക് താല്പര്യമില്ല. We have been waiting for the train. ഞങ്ങൾ തീവണ്ടി കാത്തിരിക്കുകയാണ്. Not fond of eating rice. ഇവിടെ I is the subject and the sentence is ending with by using full stop. അല്ലെ, ഫുൾ സ്റ്റോപ്പിലാണ് ഈ സെന്റൻസ് അവസാനിച്ചിരിക്കുന്നത്. We have been waiting for the train. ഞങ്ങൾ തീവണ്ടി കാത്തിരിക്കുകയാണ്. Here the subject we and the sentence is ending with the full stop. So we can say that this sentence is the assertive sentence. The next sentence, interrogative sentence. ചോദ്യവാചകമാകുന്ന sentence. A sentence that asks a question is called interrogative sentence. And it ends with the question mark. അല്ലെ, ക്വസ്റ്റ്യൻ ആകുമ്പോൾ ആ ഒരു സെന്റൻസ് എൻഡ് ചെയ്യുന്നത് എപ്പോഴും ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കും. ചോദ്യരൂപത്തിലുള്ള വാചകത്തെയാണ് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് എന്ന് പറയുന്നത്. ഇവ ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കും അവസാനിക്കുക.
അസേർട്ടീവ് സെന്റൻസ് എങ്ങനെയായിരുന്നു? ഫുൾ സ്റ്റോപ്പിൽ അവസാനിക്കും. ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ക്വസ്റ്റ്യൻ മാർക്കിലായിരിക്കും അവസാനിക്കുക. നമുക്ക് എക്സാമ്പിൾ നോക്കാം. വേർ ആർ യു ഗോയിങ്? വേർ ആർ യു ഗോയിങ്? എവിടെ പോകുന്നു? എവിടെ പോകുന്നു? വാട്സ് യുവർ ഫേവറേറ്റ് ഹോബി? വാട്സ് യുവർ ഫേവറേറ്റ് ഹോബി? നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദം എന്താണ്? നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിനോദം എന്താണ്? How much did you pay for this shirt? How much did you pay for this shirt? ഈ ഷർട്ടിന് താങ്കൾ എന്ത് വില നൽകി? ഈ ഷർട്ടിന് താങ്കൾ എന്ത് വില നൽകി? ഈ ടൈപ്പ് ഓഫ് സെന്റൻസ് ക്വസ്റ്റ്യൻ ഫോമിൽ വരുന്ന സെന്റൻസ് ആണ് ഇൻട്രോഗേറ്റീവ് സെന്റൻസസ്. അപ്പോ നമ്മൾ അസേർട്ടീവ് സെന്റൻസ് പഠിച്ചു, ഇൻട്രോഗേറ്റീവ് സെന്റൻസ് പഠിച്ചു. Then the next one is imperative sentence. Imperative sentence. ആജ്ഞയെയോ അപേക്ഷയെയോ സൂചിപ്പിക്കുന്ന സെന്റൻസ് ആണ് അല്ലെങ്കിൽ വാചകമാണ് ഇമ്പറേറ്റീവ് സെന്റൻസ്. എ സെന്റൻസ് ദാറ്റ് എക്സ്പ്രസ് എ കമന്റ് ഓർ റിക്വസ്റ്റ്. എ സെന്റൻസ് ദാറ്റ് എക്സ്പ്രസ് എ കമന്റ് ഓർ റിക്വസ്റ്റ് ഈസ് കോൾഡ് ഇമ്പറേറ്റീവ് സെന്റൻസസ്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സെന്റൻസിന്റെ ബിഗിനിങ്ങിൽ സബ്ജക്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. എക്സാമ്പിൾ, നമുക്ക് കുറച്ച് സെന്റൻസ് നോക്കാം. എക്സാമ്പിൾ, ബി ക്വൈറ്റ്. Be quiet. മിണ്ടരുത് അല്ലേ? ബി ക്വൈറ്റ്, മിണ്ടരുത്. പ്ലീസ് ഓപ്പൺ ദി ഡോർ. പ്ലീസ് ഓപ്പൺ ദി ഡോർ. ദയവായി വാതിൽ തുറക്കുക. ദയവായി വാതിൽ തുറക്കുക. ഡു യുവർ ഡ്യൂട്ടി. ഡു യുവർ ഡ്യൂട്ടി. നിങ്ങളുടെ ജോലി ചെയ്യൂ. നിങ്ങളുടെ ജോലി ചെയ്യൂ. കം ഹിയർ. കം ഹിയർ. ഇവിടെ വരൂ. ഇവിടെ വരൂ. ടൈപ്പ് ഓഫ് സെന്റൻസസ് ആർ the imperative sentences. അപ്പോൾ എത്ര sentence പഠിച്ചു? സെന്റൻസ് പ്രസ്താവന രൂപത്തിലുള്ള സെന്റൻസ്, ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ക്വസ്റ്റ്യൻ ഫോം ആയിട്ടുള്ള സെന്റൻസ്, ഇമ്പറേറ്റീവ് സെന്റൻസ് ആജ്ഞയോ അപേക്ഷയോ ഒക്കെ കാണിക്കുന്ന സെന്റൻസ് ആണ്. നൗ വി ആർ ഡിസ്കസിംഗ് അബൌട്ട് എക്സ്ക്ലമേറ്ററി സെന്റൻസ്. എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്താണ്? നമുക്ക് എക്സ്ക്ലമേഷൻ മാർക്ക് ഒക്കെ വരുന്ന സെന്റൻസ് ആണ് അല്ലെ? അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും ആശ്ചര്യം. ആശ്ചര്യമുള്ള വാചകങ്ങളെയാണ് നമ്മൾ എക്സ്ക്ലമേറ്ററി സെന്റൻസ് എന്ന് പറയുന്നത്. A sentence which makes strong feeling. Strong feeling കാണിക്കുന്ന സെന്റൻസ് ആണ് എക്സ്ക്ലമേറ്ററി സെന്റൻസ്. അത്ഭുതത്തെയോ ആശ്ചര്യത്തെയോ ഒക്കെ സൂചിപ്പിക്കുന്ന സെന്റൻസ് ആണ് ഈ ടൈപ്പ് ഓഫ് സെന്റൻസ്. ആൻഡ് ഓൾസോ ഇറ്റ് ഈസ് എൻഡ് വിത്ത് ആൻ എക്സ്ക്ലമേഷൻ മാർക്ക്. എക്സ്ക്ലമേഷൻ മാർക്കിലാണ് ഈ ഒരു സെന്റൻസ് അവസാനിക്കുന്നത്. We can check some examples. How beautiful the moon is. How beautiful the moon is. എത്ര മനോഹരമായ ചന്ദ്രൻ. എത്ര മനോഹരമായ ചന്ദ്രൻ. How innocent the lamb looks. How innocent the lamb looks. എത്ര നിഷ്കളങ്കമായ ആട്ടിൻകുട്ടി. എത്ര നിഷ്കളങ്കമായ ആട്ടിൻകുട്ടി. സെന്റൻസ് പഠിച്ചു, അസേർട്ടീവ് സെന്റൻസ്, ഇൻട്രോഗേറ്റീവ് സെന്റൻസ്, ഇമ്പറേറ്റീവ് സെന്റൻസ് ആൻഡ് എക്സ്ക്ലമേറ്ററി സെന്റൻസ്. ഫോർ ടൈപ്സ് ഓഫ് സെന്റൻസസ്. സെന്റൻസിന്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ എല്ലാ ക്ലാസിന്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സോ ക്യാച്ച് യു ലേറ്റർ. താങ്ക് യു.